ததிசயமே தெய்வத்தின் ஸ்நேஹம் எத்ர மனோஹரமே அது சிந்தையில் அடங்கா சிந்து சமானமாய் சந்ததம் காணும். അത്താഴം വിളമ്പി വെച്ചെങ്കിൽ പായവിരിക്കെ പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളെല്ലാം എത്തിയോ? ഞങ്ങൾ റെഡി. ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എന്റെ കീർത്തനമാകുന്നു. യഹോവേ, രാത്രിയിൽ ഞാൻ തിരുനാമം ഓർക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കിങ്ങനെ ഒന്നിച്ച് കൂടി വരുവാനായിട്ട് ദൈവം സഹായിച്ചതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു. നിങ്ങൾ കേട്ടതായ ആ വോയിസ് ക്ലിപ്പ് ഒരു പക്ഷെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ അത് കേൾക്കുവാനായിട്ട് സാധ്യതയുണ്ട്. എൻ്റെ ടീനേജ് പ്രായത്തിലൊക്കെ ആയിരിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ ആ ദേശത്ത്, ഞങ്ങളുടെ അടുത്തുള്ള എല്ലാ ഭവനങ്ങളിലും, ഞങ്ങളുടെ ഭവനങ്ങളിലൊക്കെ വൈകുന്നേര സമയങ്ങളിൽ ദൈവത്തെ ആരാധിക്കുവാനായിട്ട്, ദൈവത്തോട് പ്രാർത്ഥിപ്പാനായിട്ട് എല്ലാവരും ഒന്നിച്ചു കൂടും. അപ്പോൾ വീട്ടിൽ പിതാവ് എല്ലാവരെയും വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ടിരിക്കുന്ന സന്ദർഭമുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെയുള്ളതായ ഒരു കാഴ്ചകളൊന്നും കാണുവാനായിട്ട് സാധിക്കുന്നില്ല. കുടുംബ പ്രാർത്ഥനയും കുടുംബ ആരാധനയും ഇതൊന്നും ഇന്ന് കാണുവാനായിട്ട് കഴിയുന്നില്ല. ഇന്ന് ആത്മാർത്ഥമായ ആരാധനകളുണ്ടോ എന്ന് തന്നെ, ആരാധനകളിൽ പ്രത്യേകിച്ച് ടീനേജ് പ്രായത്തിലുള്ളവരും യുവതി യുവാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ടോ എന്ന് തന്നെ വളരെയധികം സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ എനിക്ക് പലപ്പോഴും എൻ്റെ മനസ്സിൽ സങ്കടം ഉളവാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ദേവാലയങ്ങളിലൊക്കെ പോയി ദൈവവചനം സംസാരിക്കുവാനായിട്ട് നിൽക്കുമ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത് ടീനേജ് പ്രായം മുതൽ മുകളിലോട്ടുള്ള കുട്ടികൾ അവർ ദേവാലയത്തിന് പുറത്തു പോയി അരമതിലുണ്ടെങ്കിൽ അരമതിലൊക്കെ കയറി ഇരുന്നു കൊണ്ട് അവർ അവരുടേതായ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവര് കുട്ടികൾ മോശക്കാരായ കുട്ടികളല്ല. എല്ലാവരും ടീനേജേഴ്സായിട്ടുള്ള നിങ്ങൾ എല്ലാവരും സഭയുടെ കാര്യത്തിലാണെങ്കിലും മറ്റ് ഇതര കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് ഓടി നടന്ന് പ്രവർത്തിക്കാനായിട്ട് കഴിയുന്ന നല്ല താല്പര്യമുള്ള ആൾക്കാരാണ്, യുവതി യുവാക്കളാണ്. പക്ഷേ പലപ്പോഴും ആരാധനയുടെ സന്ദർഭങ്ങളിൽ അവർ പുറത്തിരിക്കുന്നതായിട്ടാണ് കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഒരു പക്ഷേ ചിന്തിച്ചാൽ ആരാധനയെക്കുറിച്ചുള്ളതായ അവബോധം അവർക്കില്ല എന്നുള്ളതായിരിക്കാം ഒരു പക്ഷെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നു. ആരാധനയോടുള്ള ബന്ധത്തിൽ ചില വേദഭാഗങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോടൊപ്പം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ഈ ഞാൻ പറയുന്ന വാക്കുകളിലും വചനങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുക. ആരാധനയോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വേദഭാഗം വളരെയധികം നമ്മളോട് സംസാരിക്കുന്ന വേദഭാഗമുണ്ട്. യെശയ്യാ പ്രവചനം 6:1 അതിൻ്റെ 1 ഉള്ളതായ വാക്യങ്ങളാണ്. 3 വാക്യങ്ങൾ നമുക്കിപ്പോൾ ഒന്ന് വായിക്കാം. 1-4 വാക്യങ്ങൾ നമുക്കിപ്പോൾ ഒന്ന് വായിക്കാനായിട്ട് ശ്രമിക്കാം. യെശയ്യാ പ്രവചനം 6:1-4. ഉസ്സിയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ വിളമ്പുകൾ മന്ദിരത്തിൽ നിറച്ചിരുന്നു. സാറാഫുകൾ അവന് ചുറ്റി നിന്നു. ഓരോരുത്തരും 6 ചിറകുണ്ടായിരുന്നു. 2 അവർ മുഖം മൂടി, 2 കാൽ മൂടി, 2 പറന്നു. ഓരോരുത്തനോട് ഒരുത്തൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്തു പറഞ്ഞു. അവർ ആർക്കുന്ന ശബ്ദത്താൽ ഉമ്മരിപ്പടികളുടെ അടിസ്ഥാനങ്ങൾ പുലിങ്ങി, ആലയം പുക കൊണ്ട് നിറഞ്ഞു. ഈ മനോഹരമായ വേദഭാഗം നിങ്ങൾ വായിച്ച് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഇത് സ്വർഗത്തിൽ നടക്കുന്ന ഒരു ആരാധനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വേദഭാഗമാണ്. നമുക്കറിയാം ഈ സംഭവം യെശയ്യാവ് എന്ന് പറയുന്ന പ്രവാചകൻ, ആ യെശയ്യാ പ്രവചനം 1-5 അധ്യായങ്ങൾ വായിക്കുമ്പോൾ അദ്ദേഹം പ്രവചന ശുശ്രൂഷ നിർവഹിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന ഉസിയ രാജാവ് മരിച്ചു. ഞാൻ വിചാരിക്കുകയാണ് ഉസിയ രാജാവിൻ്റെ പിൻബലത്തിലായിരിക്കാം ഒരു വശങ്കിൽ അദ്ദേഹം പ്രവചന ശുശ്രൂഷകളൊക്കെ നിർവഹിച്ചു. അങ്ങനെ വേദപുസ്തകത്തിലൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ നമുക്കങ്ങനെ വായിക്കുമ്പോൾ തോന്നും. ഉസിയ രാജാവ് മരിച്ചതായ ആ ആണ്ടിൽ ആ ദിവസം അദ്ദേഹം വളരെ നിരാശിതനായി യെശയ്യാവ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൻ സ്വർഗത്തിലേക്ക് നോക്കി വളരെ സങ്കടത്തോടെ, ഞാൻ വിചാരിക്കും അവൻ്റെ ഗൽഗതം ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു മാനസിക വിഷമത്തോടൊക്കെ ആ സ്വർഗത്തിലേക്കുള്ളതായ ചിന്തയോടുകൂടി, സ്വർഗീയ ചിന്തയോടുകൂടി ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ടതായ ഒരു വലിയ കാഴ്ചയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായ ഒരു ആരാധന നടക്കുന്നതാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഈ ഭാഗം വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, ആരാധനയെന്ന് പറയുമ്പോൾ ആരാധനയിൽ സ്തുതിയും സ്തോത്രവുമുണ്ട് അല്ലേ. ആരാധനയിൽ സ്തുതികളാലും സ്തോത്രത്താലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ സ്തുതികളിന്മേൽ വസിക്കുന്ന സർവശക്തനായ ദൈവത്തെ ആരാധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല അവിടെ പറഞ്ഞു കേൾക്കുന്ന വാക്ക് ദൈവം പരിശുദ്ധൻ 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 എന്നുള്ളതായ വാക്കുകളാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവിടെ പറഞ്ഞിരിക്കുന്നു സർവഭൂമിയും ദൈവത്തിൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥം സകലത്തെയും സൃഷ്ടിച്ച ഈ ലോകത്തിലുള്ള സകല കാര്യങ്ങളുടെയും പിൻപിൽ പ്രവർത്തിച്ച കരമെന്ന് പറയുന്നത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരമാണ്. അപ്പോൾ ദൈവം സൃഷ്ടിതാവും ദൈവം നമ്മുടെ കർത്താവും ദൈവം പരിശുദ്ധനും ദൈവം സ്തുതികളിന്മേൽ വസിക്കുന്നവനുമാകുന്നു എന്നുള്ളതായ ഒരു ചിന്ത ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ, ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ ആരാധനയിൽ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരിക്കലൊരു രാജാവ് വേഷപ്രച്ഛന്നനായി അദ്ദേഹം തൻ്റെ പ്രജകളെയൊക്കെ കാണുവാൻ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മറ്റാരും കൂടെയില്ല, സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു നിലവിളി ശബ്ദം കേട്ടു. നിലവിളി ശബ്ദം കേട്ടത് ഒരു പുഴയുടെ തീരത്തു നിന്നായിരുന്നു. അദ്ദേഹം അവിടേക്ക് ഓടിയെത്തി. ഓടിയെത്തിയപ്പോൾ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് താണുപോകുന്ന ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹം കണ്ടു. രാജാവ് ഒന്നും ചിന്തിച്ചില്ല, എടുത്തു ചാടി ഈ ചെറുപ്പക്കാരനെ ആ ആഴത്തിലേക്ക് താണുപോകുന്ന അവസ്ഥയിൽ നിന്നും അവനെ രക്ഷിച്ച് കരയ്ക്ക് കൊണ്ടുവന്നു. ആതുര ശുശ്രൂഷ മേഖലകളിലൊക്കെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന് സൗഖ്യം ലഭിച്ചു. രാജാവ് തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. എന്നാൽ ചില നാളുകൾക്ക് ശേഷം തന്നെ രക്ഷിച്ചത് ആരാണെന്നുള്ളതായ ചിന്ത ചെറുപ്പക്കാരൻ്റെ മനസ്സിലുണ്ടായപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എന്നെ രക്ഷിച്ചത് ഈ രാജ്യത്തെ രാജാവാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വളരെയധികം സന്തോഷം തോന്നി. എനിക്ക് ആ രാജാവിനെ കാണണം, രാജാവിനോട് നന്ദി പറയണം എന്നുള്ളതായ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീർന്നു. അദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം രാജാവ് വരുന്ന സന്ദർഭത്തിൽ രാജാവ് ഒരുപക്ഷെ അവനെ കണ്ടു കാണത്തില്ല എങ്കിലും അവൻ ആ രാജാവ് വരുന്ന സ്ഥലത്തേക്ക് ഓടിയെത്തി തന്നെ രക്ഷിച്ച രാജാവിന് താണുപിണ് കൈകൾ കൂപ്പി നന്ദി പറയുകയും കൈ ഉയർത്തി വീശിക്കാണിക്കുകയും സന്തോഷത്തോടെ കൈയടിക്കുകയൊക്കെ ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? തന്നെ രക്ഷിച്ച, തന്നെ ആ സമുദ്രത്തിൻ്റെ ആഴത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിച്ച രാജാവാണ് കടന്നു വരുന്നതെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ളതായ ഒരു വലിയ ആരാധന, അല്ലെങ്കിൽ ഒരു വലിയ നന്ദി സൂചകമായിട്ടുള്ള പ്രകടനം ആ ചെറുപ്പക്കാരൻ നടത്തുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം പാപത്തിൻ്റെ അന്ധകാരത്തിൽ താണുപോയ സന്ദർഭത്തിൽ നമ്മളെ ആ പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്നും പാപത്തിൻ്റെ ആഴമേറിയ കുഴിയിൽ നിന്നും ആ കുഴഞ്ഞ ചേറ്റിൽ നിന്നും നമ്മളെ രക്ഷിക്കുവാൻ ദൈവം ഈ ലോകത്തിലേക്ക് വന്നു. ഈ ലോകത്തിൽ നമുക്ക് വേണ്ടി അവൻ നമ്മുടെ ആ പാപത്തിൻ്റെ എല്ലാ ശിക്ഷാവിധികളെയും ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ അവൻ യാഗമായി തീർന്നു. അത് നമുക്ക് പകരമായിരുന്നു, എൻ്റെ രക്ഷയ്ക്കായിരുന്നു, എന്നെ വീണ്ടെടുക്കാനായിരുന്നു എന്ന് അറിയുമ്പോഴാണ് നമുക്ക് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് സാധിക്കുന്നത്. ശിഷ്യഗണങ്ങൾക്ക് ആ തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, വായിക്കണ്ട, ഞാൻ അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്നും ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. ആരെ കണ്ട കാര്യമാണ് പറയുന്നത്? തങ്ങളുടെ രക്ഷകനും നാഥനും കർത്താവും ഗുരുവുമായിരുന്ന യേശു കർത്താവിനെ കണ്ട കാര്യമാണ്, മനസ്സിലാക്കിയ കാര്യമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർ ആത്മാർത്ഥമായിട്ട് യേശുവിനെ ആരാധിക്കുവാനായിട്ട് തുടങ്ങി. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, എൻ്റെ പ്രിയപ്പെട്ട യുവജനങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആരാധനയ്ക്ക് പ്രാധാന്യം വളരെയധികം കൊടുക്കണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരാളെ തിരിച്ചറിഞ്ഞത്, ആരെ തിരിച്ചറിഞ്ഞു? നമ്മുടെ രക്ഷകനായ യേശു കർത്താവിനെ തിരിച്ചറിഞ്ഞവരാണ്. അർഹമായിട്ടുള്ള മഹത്വവും മാനവും അർഹതപ്പെട്ടതായ ആളിന് ആത്മാർത്ഥമായ ഹൃദയത്തിൽ നിന്ന് കൊടുക്കുന്നതാണ് ആരാധന എന്ന് പറയുന്നത്.
വെളിപ്പാട് പുസ്തകം 4:8-10 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് വായിക്കാം. വെളിപ്പാട് പുസ്തകം 4:8-10 വാക്യങ്ങൾ. നാല് ജീവികളും ഓരോന്നിന് ആറാറ് ചിറകുള്ളതായി ചുറ്റിലും അകത്തും കണ്ണു നിറഞ്ഞിരിക്കുന്നു. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം, പരിശുദ്ധൻ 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 എന്ന് അവർ രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നെ എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായി സിംഹാസനത്തിൽ ഇരിക്കുന്നവന് ആ ജീവികൾ മഹത്വവും ബഹുമാനവും സ്തോത്രം കൊടുക്കുമ്പോഴൊക്കെയും 24 മൂപ്പന്മാരും സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുമ്പിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു. ഇനി ഞാൻ 11 വാക്യത്തിന്റെ അവസാനം ഒന്ന് വായിച്ചേ. ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിൽ മുമ്പിൽ ഇടും. നോക്കിയ കണ്ടോ, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം യെശയ്യാ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ആ 6 പറഞ്ഞിരിക്കുന്ന അതേപോലെ അതേ കാര്യം തന്നെയാണ് ഇവിടെ കുറച്ചുകൂടെ വിശദീകരിച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആർപ്പിട്ടുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന സരാഫുകൾ, ദൂതന്മാർ, അവർ ആരാധിക്കുന്നത് ആരെയാണ്? യേശു കർത്താവിനെയാണ്. ഈ അവസാനത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, യേശു സകല ആരാധനയ്ക്കും യോഗ്യനായ ദൈവമാണ്. പ്രിയപ്പെട്ട എൻ്റെ പ്രിയ യുവജനങ്ങളെ, നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ നമ്മൾ കടന്നു വന്നിരിക്കുമ്പോൾ യേശു കർത്താവിനെ കുറിച്ചുള്ള ആ മഹത്വപൂർണമായ ദർശനം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. യേശുവാണ് ആരാധനയ്ക്ക് യോഗ്യനെന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. യേശു എന്നെ പാപത്തിൽ നിന്ന് രക്ഷിച്ചവനാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. അവൻ മരണത്തെ ജയിച്ചവനും ഉയർത്തെഴുന്നേറ്റവനും പരിശുദ്ധനായ ദൈവമായി ഇന്നും സ്വർഗത്തിൽ വാഴുന്നവനും നമ്മോടൊപ്പം വസിക്കുവാൻ ആഗ്രഹിക്കുന്നവനുമാണെന്നുള്ള ചിന്ത നമ്മളെ പഠിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് ആരാധിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു കാര്യം കൂടെ ഞാൻ ഈ വാക്യത്തോടുള്ള ബന്ധത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. യെശയ്യാ പ്രവചനം 6 നമ്മൾ വായിക്കുമ്പോൾ ഈ ദർശനം കണ്ടു കഴിഞ്ഞപ്പോൾ യെശയ്യാവിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു പ്രത്യേകതയുണ്ട്. അവൻ പറഞ്ഞു, ഇപ്രകാരം പറഞ്ഞു, ദൈവത്തിൻ്റെ പരിശുദ്ധി ഞാൻ കണ്ടു, ദൈവത്തിൻ്റെ മഹത്വം ഞാൻ കണ്ടു, ദൈവം യോഗ്യനാണെന്ന് എനിക്ക് മനസ്സിലായി, അവൻ സ്തുതികളിന്മേൽ വസിക്കുന്നവനാണെന്ന് എനിക്ക് മനസ്സിലായി, അവൻ ആരാധനയ്ക്ക് യോഗ്യനാണെന്ന് എനിക്ക് മനസ്സിലായി. ദൈവമേ, ഞാൻ നിൻ്റെ മുമ്പിൽ നിൽപ്പാനായിട്ട് യാതൊരു യോഗ്യതയും എനിക്ക് ഇല്ല. എൻ്റെ അധരങ്ങൾ ശുദ്ധിയില്ലാത്ത അധരങ്ങളാണ്. എൻ്റെ ഈ അധരങ്ങൾ ശുദ്ധിയില്ലാത്തവനായിരിക്കുന്നു. ഞാൻ ശുദ്ധിയില്ലാത്ത ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു എന്നുള്ളതായ ഒരു വലിയ ഏറ്റുപറച്ചിൽ അവൻ്റെ ജീവിതത്തിലുണ്ടായപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ യാഗപീഠത്തിൽ നിന്ന് ഒരു കനൽ കഷ്ണം കൊടിലിന്മേൽ എടുത്തുകൊണ്ടുവന്ന് അവൻ്റെ നാവിന്മേൽ തൊട്ടപ്പോൾ അവൻ്റെ അധരത്തിന് ശുദ്ധി വന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ഈ സമയം പ്രിയപ്പെട്ട എൻ്റെ യുവതി യുവാക്കളെ, ടീനേജ് പാകത്തിൽപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ യേശു കർത്താവിനെ അനുസരിച്ച് ജീവിക്കുവാൻ, ആരാധിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വലിയ അനുഭവം ഉണ്ടാകണം. എന്ത്? ഒരു ശുദ്ധീകരണം നിങ്ങൾക്കുണ്ടാകണം. ആ ശുദ്ധീകരണം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കവനെ അറിഞ്ഞ് അനുഭവിച്ച് യേശു കർത്താവിനെ ആരാധിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കണം. അതിനൊരു കാര്യമുണ്ട്. എന്ത് ചെയ്യണം? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുതാപവും ഏറ്റുപറച്ചിലും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. കർത്താവിനോട് നമുക്ക് പറയാം, എൻ്റെ യേശു കർത്താവെ, എൻ്റെ കുറവുകൾ നീ എന്നോട് ക്ഷമിക്കണം, എൻ്റെ അധരത്തെ നീ ശുദ്ധീകരിക്കണം. ഇന്നുവരെ ആരാധനയിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ആത്മാർത്ഥമായ ആരാധനയിൽ പങ്കെടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ അതിനായിട്ട് സമർപ്പിക്കുന്നു. ഈ ഒരു വലിയ ചിന്ത നിങ്ങളെ ഭരിക്കുവാനായിട്ട് ഇടയായിത്തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. ഈ ദിവസങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് ആലയത്തിൽ പോയി ആരാധിക്കുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ഭവനത്തിൽ നമ്മൾ ഒന്നിച്ചു കൂടുമ്പോൾ കുടുംബമായി ദൈവത്തെ ആരാധിക്കുവാൻ മാതാവും പിതാവും സഹോദരി സഹോദരങ്ങൾ ഒന്നിച്ചു കൂടിയിരുന്ന് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് ആരാധിക്കുവാനായിട്ട് നിങ്ങൾക്ക് ദൈവമിടയാക്കി തീർക്കട്ടെ. യെശയ്യാവ് തൻ്റെ ജീവിതത്തിലെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പിന്നീട് അവൻ ശക്തനായി വേല ചെയ്യുവാൻ വളരെ ശക്തിയോടുകൂടി പോകുവാൻ സാധിച്ചു. ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് കർത്താവേ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അവിടുന്ന് സ്തുതികളിൽ മേൽ വാസം ചെയ്യുന്നവനാണ്. അവിടുന്ന് പരിശുദ്ധനായ ദൈവമാണ്. അവിടുന്ന് സർവശക്തനായ ദൈവമാണ്. അവിടുന്നാണ് സകലത്തെയും സൃഷ്ടിച്ചവനായ ദൈവം. കർത്താവെ, നീ ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമാകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ എന്നെ അടിയനെ കേട്ട പ്രിയപ്പെട്ട നിന്റെ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രിയപ്പെട്ട മക്കളുടെ ജീവിതത്തിൽ യഥാർത്ഥമായി ദൈവത്തെ ആരാധിക്കുവാൻ
മനസ്സോടുകൂടി ആരാധനയിൽ പങ്കെടുക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് നിന്റെ മക്കളുടെ ജീവിതത്തിൽ ദൈവമേ നിന്നെ ആത്മാർത്ഥമായി ആരാധിക്കുവാൻ ഒരു തീരുമാനമെടുക്കുവാൻ നീ സഹായിക്കണമേ. അങ്ങനെ തീരുമാനമെടുത്ത പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരുപക്ഷെ ഇവർ ആത്മാർത്ഥമായ ആരാധനയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ കൂടുതൽ ശക്തനായി ദൈവത്തോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ അവരുടെ ജീവിതത്തിൽ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭാവി ജീവിതങ്ങളൊക്കെ ധന്യമാക്കി തീർക്കണം. എല്ലായ്പ്പോഴും നിന്റെ നാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാനായിട്ട് നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ ബലപ്പെടുത്തണം. എല്ലാ നന്മകളാലും അവരെ നിറയ്ക്കണം. ഇനി ഞങ്ങൾ ഒന്നിച്ച് കൂടി വരുന്നതുവരെയും ദൈവകൃപ ഞങ്ങളോട് കൂടെ ഇരിക്കണം. ആത്മീയ ചൈതന്യമുള്ളവരായി ലോകത്തിൽ പ്രവർത്തിപ്പാൻ നീ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിച്ചു കൊള്ളണമേ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകലതും യേശു കർത്താവിൻ്റെ വിനയമുള്ള നാമത്തിൽ തന്നെ. ഓക്കെ, പ്രിയപ്പെട്ടവരെ വീണ്ടും നമുക്ക് കാണാം. ഇനി ഒന്നിച്ചു കൂടി വരുന്നവരെയും ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.